കെ സുധാകരൻ അദ്ദേഹം എന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശം തന്നെയാണ്. കണ്ണൂരിൽ രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് മുൻപിൽ നെഞ്ചുറപ്പോടെ കരളുറപ്പോടെ പിടിച്ചുനിന്ന നേതാവ് തന്നെയാണ് കെ സുധാകരൻ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരനുമായി ബന്ധപ്പെട്ട പലവിധ അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് വൈകാരികമായ പിന്തുണയുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തു വന്നു. പദവികളെക്കാൾ വലുതാണ് പ്രവർത്തകരുടെ മനസ്സിലെ സ്ഥാനമെന്നും അഭ്യൂഹങ്ങൾ തള്ളി പാർട്ടിയെ നയിക്കുവാൻ അദ്ദേഹം മുന്നോട്ട് ഇറങ്ങണമെന്നും ആവശ്യപ്പെടുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജീവൻ നൽകിയ ഷുഹൈബ്, സജിത് ലാൽ, ലോനപ്പൻ, ബെന്നിദാസൻ, വസന്തൻ തുടങ്ങി നിരവധി രക്തസാക്ഷികളുടെ നേതാവാണ് കെ സുധാകരൻ എന്നാണ് കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നത്. MLA അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ തുടങ്ങിയ പദവികളെക്കാൾ വളരെ മുകളിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനമെന്നും ജീവൻ നൽകുവാൻ പോലും തയ്യാറുള്ള പ്രവർത്തകരുടെ വികാരം അദ്ദേഹം മനസ്സിലാക്കണമെന്നും കുറിപ്പിൽ പറയുന്നുമുണ്ട്. ഒരു പദവിയുമില്ലാതെ ഒറ്റയ്ക്ക് ഒരു മൂവർണ്ണക്കൊടിയും പിടിച്ച് കാസർഗോഡ് നിന്നും അദ്ദേഹം യാത്ര തിരിച്ചാൽ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും അതൊരു ജനസാഗരമായി മാറുമെന്നും അത്രത്തോളം പ്രവർത്തകർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ പുറത്തുവരുന്ന വാർത്തകൾ നിഷേധിച്ച് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ഉറച്ചു നിൽക്കണമെന്നാണ് കുറിപ്പിലെ പ്രധാനപ്പെട്ട ആവശ്യവും. അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ മാനസികാവസ്ഥ വളരെ വലുതാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കണ്ണൂരിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാൽ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്നും അല്ലാത്ത പക്ഷം സംസ്ഥാനത്തൊട്ടാകെ പ്രചരണം നയിച്ച് പ്രവർത്തകരെ ആവേശത്തിലാക്കി നിലവിലെ ഭരണകൂടത്തെ താഴെയിറക്കുവാൻ കെ സുധാകരൻ നേതൃത്വം നൽകണമെന്നും പ്രവർത്തകർ അഭ്യർത്ഥിക്കുന്നുമുണ്ട്. രക്തസാക്ഷികളുടെ നേതാവിന് ഒരിക്കലും പ്രവർത്തകരെ വേദനിപ്പിക്കുവാനാകില്ല എന്ന ഉറപ്പോടെയാണ് ഈ വൈകാരിക കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കെ സുധാകരനുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളിലെ ആശങ്കയാണ് സാധാരണ പ്രവർത്തകരുടെ ഈ വാക്കുകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.